ഇന്ന് ഒരുപാട് പേര് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി. അവർക്ക് പ്രശ്നമില്ലെങ്കിലും അതിൻ്റെ അടുത്ത് കിടക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കൂർക്കം വലിയെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിൻ്റെ വളരെ ചെറിയ ടിപ്സാണ് തരാൻ പോകുന്നത്. ഈ കൂർക്കം വലിക്കുന്നവർ എപ്പോഴും കഫപ്രകൃതിക്കായിരിക്കും. അവർ കൂടുതൽ കഫത്തിൻ്റെ ഒരു ശല്യമുണ്ട്, അതുകൊണ്ടാണ് അവർ കൂർക്കം വലിക്കുന്നത്. അവർ ഏതെങ്കിലും മാർച്ച് മാസങ്ങളിൽ പോയിട്ട് ഒന്ന് ഛർദ്ദിപ്പിക്കണം. ഛർദ്ദിപ്പിക്കുക എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും അമ്പലങ്ങളിൽ ഈ മരുന്ന് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, ചില അമ്പലങ്ങൾ കൈവിഷത്തിനൊക്കെ പോയിട്ട്. അപ്പോൾ അതിന് ഒരു 2 ദിവസം മുമ്പ് കുറച്ച് നെയ്യും അതേമാതിരത്തുള്ള സാധനങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം ശരീരത്തിലെ കഫം ഒന്ന് കൂട്ടിയതിന് ശേഷം അവിടെ പോയിട്ട് നമ്മൾ ഛർദ്ദിപ്പിക്കുക. ഛർദ്ദിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ഈ പ്രശ്നം അധികം ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. ഇത് ഒന്നാമത്തെ പ്രയോഗം. ഇനി രണ്ടാമത്തെ പ്രയോഗം എന്ന് പറയുന്നത് തൽക്കാലം ആശ്വാസം തരുന്നതാണ് ബാക്കിയുള്ള എല്ലാ പ്രയോഗങ്ങളും. പക്ഷേ നമ്മൾ ആദ്യത്തെ ചെയ്യുകയാണെങ്കിൽ അത് പെർമനൻ്റായിട്ടൊരു ഇത് ചെയ്യും. മാർച്ച് മാസത്തിൽ, അതായത് ഋതുസന്ധിയിൽ നമ്മൾ കഫത്തെ പുറന്തള്ളുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരടിസ്ഥാനം. പിന്നെ ഈ കഫരോഗങ്ങൾ പിന്നെ ഒരിക്കലും ഉണ്ടാവില്ല, അടുത്ത വർഷത്തേക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഋതുസന്ധിയുടെ ഈ കാര്യം പറഞ്ഞത്. അതായത് മാർച്ച് മാസത്തിൽ നമ്മൾ കഫത്തെ പുറന്തള്ളുക എന്ന് പറയുന്നത്. അതേമാതിരി തന്നെ നമ്മുടെ വാദത്തെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജൂലൈ മാസത്തിൽ ഒരു മാസം മുഴുവൻ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് വാദസംബന്ധമായിട്ടുള്ള യാതൊരു അസുഖങ്ങളും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നവംബറിൽ നമ്മൾ ഒരു പ്രാവശ്യം വിരേചനം ചെയ്യുകയാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് പിത്തസംബന്ധമായിട്ടുള്ള യാതൊരു അസുഖങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഋതുസന്ധിയിൽ, അതായത് ഋതുചര്യ എന്ന് പറയും, ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് വളരെ നല്ല ഗുണം ചെയ്യും. പിന്നെ ഈ കൂർക്കം വലിക്കാർ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു നല്ലൊരു പ്രയോഗം, ഇതൊരു നാട്ടുവൈദ്യൻ്റെ പ്രയോഗമാണ്. നമ്മളൊന്നും ചെയ്യേണ്ട, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു വെളുത്തുള്ളിയുടെ അല്ലി ഒരെണ്ണം എടുത്തതിന് ശേഷം അതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം വായിലിട്ടിട്ട് മുഴുങ്ങുക, ചവയ്ക്കരുത്, അങ്ങനെ തന്നെ മുഴുങ്ങുക. എന്നിട്ട് നിങ്ങൾ കിടന്ന് നോക്കുക, നിങ്ങൾക്ക് കൂർക്കം വലി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. മറ്റൊന്ന് ചെയ്യാവുന്നത്, നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു വെളുത്തുള്ളി നിങ്ങൾ കഴിച്ചു നോക്കുക, നിങ്ങൾക്ക് ഒരു ആശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു ഗ്രാമ്പു അല്ലെങ്കിൽ 1-2 ഗ്രാമ്പു കഴിച്ചിട്ട് നിങ്ങൾ കിടക്കുക, ആശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ ഏലയ്ക്ക, അതിൻ്റെ കുരു 2 എടുത്ത് കിടത്തതിന് ശേഷം നിങ്ങൾ കഴിക്കുക, നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ ചുക്കിൻ്റെ പൊടി ഒരല്പം എടുത്തതിന് ശേഷം കുടിച്ചതിന് ശേഷം കിടക്കുക, ആശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ജീരകം നല്ലപോലെ തിളപ്പിച്ചിട്ട് ആ ജീരക കഷായം രാത്രി കുടിച്ച് കിടക്കുക, നല്ല ആശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം ഇഞ്ചിയും ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം ഈ സാധനം കുടിച്ച് കിടക്കുക, വളരെ പെട്ടെന്ന് ആശ്വാസം ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാവുന്നത്, 2 മൂക്കിലും നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ കുറച്ച് ഡെയിലി ഒരു 1-2 ഡ്രോപ്പ് ഒഴിക്കുന്നത് ശീലമാക്കി കഴിഞ്ഞാലും ഈ പ്രശ്നം ഒഴിവാകും. അതേപോലെ തന്നെ നാഭിയിൽ നമ്മൾ ഒരല്പം എണ്ണ നമ്മൾ ഇടുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു കൂർക്കം വലിയുടെ ശല്യം നമുക്ക് ഭേദമുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് കൂർക്കം വലിയെ നമുക്ക് നേരിടാൻ പറ്റുള്ള ചില ചെറിയ ടിപ്സ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.